നമസ്കാരം, ന്യൂസ് റൂമിലേക്ക് സ്വാഗതം. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിനായി രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് പാർലമെന്റിലെത്തി. അല്പസമയത്തിനകം നയപ്രഖ്യാപന പ്രസംഗം തുടങ്ങും. माननीय सदस्यगण, महात्मा गांधी की 150वीं जयंती के वर्ष में 17वीं लोकसभा का चुनाव होने के बाद संसद के पहले संयुक्त सत्र को संबोधित करते हुए मुझे प्रसन्नता हो रही है. इस लोकसभा के लिए निर्वाचित सभी सांसदों को मैं हार्दिक बधाई देता हूं. देश के 61 करोड़ से अधिक मतदाताओं ने मतदान कर एक नया कीर्तिमान स्थापित किया है और दुनिया में भारत के लोकतंत्र की साख बढ़ाई है. भीषण गर्मी में भी लोगों ने लंबी कतारों में खड़े हो रहकर अपना वोट दिया है. इस बार महिलाओं ने पहले की तुलना में अधिक मतदान किया है और उनकी भागीदारी पुरुषों के लगभग बराबर रही है. करोड़ों युवाओं ने पहली बार मतदान करके भारत के भविष्य निर्माण में अपनी महत्वपूर्ण भूमिका निभाई है. इस चुनाव की सफलता के लिए सभी मतदाता बधाई के पात्र हैं. मैं लोकसभा के नए अध्यक्ष को भी उनके इस नए दायित्व के लिए अपनी शुभकामनाएं देता हूं. विश्व के सबसे बड़े चुनाव को संपन्न कराने के लिए चुनाव आयोग की पूरी टीम को मैं बधाई देता हूं. चुनाव प्रक्रिया की सफलता में प्रशासन तंत्र के अनेक विभागों और विभिन्न संस्थानों के कर्मचारियों तथा सुरक्षा बलों का योगदान अत्यंत सराहनीय है. इस लोकसभा में लगभग आधे सांसद पहली बार निर्वाचित हुए हैं. लोकसभा के इतिहास में सबसे बड़ी संख्या में 78 महिला सांसदों का चुना जाना नए भारत की तस्वीर प्रस्तुत करता है. यह प्रसन्नता का विषय है कि भारत की विविधताओं का प्रतिबिंब इस संयुक्त सत्र में दिख रहा है. हर आयु के, गांव और शहर के, हर प्रोफेशन के लोग दोनों सदनों के सदस्य हैं. अनेक सदस्य समाज सेवा से हैं. बहुत से सदस्य कृषि के क्षेत्र से हैं, व्यापार और अर्थ जगत से हैं, तो अन्य बहुत से सदस्य शिक्षा के क्षेत्र से हैं, लोगों का जीवन बचाने वाले मेडिकल प्रोफेशन से हैं, लोगों को न्याय दिलाने वाले लीगल प्रोफेशन से हैं, फिल्म, कला, साहित्य और संस्कृति के क्षेत्रों में अपनी पहचान बनाने वाले सांसदगण भी यहाँ उपस्थित हैं. मुझे विश्वास है कि आप सभी के विशेष अनुभवों से संसद में होने वाले विचार विमर्श और समृद्ध होंगे. माननीय सदस्यगण, इस चुनाव में देश की जनता ने बहुत ही स्पष्ट जनादेश दिया है. सरकार के पहले कार्यकाल के मूल्यांकन के बाद देशवासियों ने दूसरी बार और भी मजबूत समर्थन दिया है. ऐसा करके देशवासियों ने वर्ष 2014 से चल रही विकास यात्रा को अबाधित और तेज गति से आगे बढ़ाने का जनादेश दिया है. वर्ष 2014 से पहले देश में जो वातावरण था उससे सभी देशवासी भली भांति परिचित हैं. निराशा और अस्थिरता के माहौल से
देश को बाहर निकालने के लिए देशवासियों ने 3 दशकों के बाद पूर्ण बहुमत की सरकार चुनी थी। उस जनादेश को सर्वोच्च मान देते हुए मेरी सरकार ने सबका साथ सबका विकास के मंत्र पर चलते हुए बिना भेदभाव के काम करते हुए एक नए भारत के निर्माण की दिशा में आगे बढ़ना शुरू किया। मैंने इसी वर्ष 31 जनवरी को इसी सेंट्रल हॉल में कहा था कि मेरी सरकार पहले दिन से ही सभी देशवासियों का जीवन सुधारने, कुशासन से पैदा हुई उनकी मुसीबतें दूर करने और समाज की आखिरी पंक्ति में खड़े व्यक्ति तक सभी जरूरी सुविधाएं पहुंचाने के लक्ष्य के प्रति समर्पित है। बीते 5 वर्षों के दौरान देशवासियों में यह विश्वास जगा है कि सरकार हमेशा उनके साथ है, उनका जीवन बेहतर बनाने और ईज ऑफ लिविंग बढ़ाने के लिए काम कर रही है। देशवासियों के विश्वास की इस पूंजी के आधार पर ही एक बार फिर जनादेश मांगा गया। देश के लोगों ने जीवन की मूलभूत सुविधाओं के लिए लंबे समय तक इंतजार किया, लेकिन अब स्थितियां बदल रही हैं। मेरी सरकार जनसाधारण को इतना सजग, समर्थ, सुविधायुक्त और बंधन मुक्त बनाना चाहती है कि अपने सामान्य जीवन में उसे सरकार का दबाव, प्रभाव या अभाव न महसूस हो। देश के प्रत्येक व्यक्ति को सशक्त करना मेरी सरकार का मुख्य ध्येय है। माननीय सदस्यगण, मेरी सरकार राष्ट्र निर्माण की उस सोच के प्रति संकल्पित है जिसकी नींव वर्ष 2014 में रखी गई थी। देशवासियों की मूलभूत आवश्यकताएं पूरी करते हुए अब सरकार उनकी आकांक्षाओं के अनुरूप एक सशक्त, सुरक्षित, समृद्ध और सर्वसमावेशी भारत के निर्माण की दिशा में आगे बढ़ रही है। यह यात्रा सबका साथ, सबका विकास और सबका विश्वास की मूल भावना से प्रेरित है। नए भारत की यह परिकल्पना केरल की महान आध्यात्मिक विभूति, समाज सुधारक और कवि श्री नारायण गुरु के इन सद्विचारों से प्रेरित है। जाति भेदम मतद्वेषम युदुम इल्लादे सर्वरोम सोद रत्वेन बाडुन मातृ का स्थान मानित, अर्थात एक आदर्श स्थान वो है जहाँ जाति और धर्म के भेदभाव से मुक्त होकर सभी लोग भाई भाई की तरह रहते हैं। 3 सप्ताह पहले 30 मई को शपथ लेते ही सरकार नए भारत के निर्माण में और तेजी के साथ जुट गई। एक ऐसा नया भारत जहाँ हर व्यक्ति को आगे बढ़ने के समान अवसर उपलब्ध हों, जहाँ प्रत्येक देशवासी का जीवन बेहतर बने और उसका आत्मसम्मान बढ़े, जहाँ बंधुता और समरसता सभी देशवासियों को एक दूसरे से जोड़ती हो, जहाँ आदर्शों और मूल्यों की हमारी बुनियाद और भी मजबूत बने और जहाँ विकास का लाभ हर क्षेत्र में एवं समाज की आखिरी पंक्ति में खड़े व्यक्ति तक पहुँचे। यह नया भारत गुरुदेव रविन्द्रनाथ टैगोर के आदर्श भारत के उस स्वरूप की ओर आगे बढ़ेगा जहाँ लोगों का चित्त भयमुक्त हो और आत्मसम्मान से उनका मस्तक ऊंचा रहे। गुरुदेव के शब्दों में, चित्तो जेथा भय सुनो उच्चो जेथा शीर। माननीय सदस्यगण, हर भारतवासी के लिए यह गौरव का विषय है कि जब वर्ष 2022 में हमारा देश अपनी स्वतंत्रता के 75 वर्ष पूरे करेगा तब हम नए भारत के निर्माण के अनेक राष्ट्रीय लक्ष्य हासिल कर चुके होंगे। नए भारत के स्वर्णिम भविष्य के पथ को प्रशस्त करना मेरी सरकार का संकल्प है। नए भारत के इस पथ पर ग्रामीण भारत मजबूत होगा और शहरी भारत भी सशक्त बनेगा। नए भारत के इस पथ पर उद्यमी भारत को नई ऊंचाइयां मिलेंगी और युवा भारत के सपने भी पूरे होंगे। नए भारत के इस पथ पर सभी व्यवस्थाएं पारदर्शी होंगी और ईमानदार देशवासी की प्रतिष्ठा और बढ़ेगी। नए भारत के इस पथ पर 21वीं सदी के लिए इंफ्रास्ट्रक्चर तैयार होंगे और शक्तिशाली भारत के निर्माण के सभी संसाधन जुटाए जाएंगे। इन्हीं संकल्पों के परिप्रेक्ष्य में 21 दिन के अल्प समय में ही
मेरी सरकार ने तेजी से किसानों, जवानों, विद्यार्थियों, उद्यमियों, महिलाओं तथा समाज के अन्य वर्गों के कल्याण हेतु कई फैसले लिए हैं और उन पर अमल करना भी शुरू कर दिया है। साथ ही कई नए कानून बनाने की दिशा में भी पहल की गई है। जो किसान हमारा अन्नदाता है, उसकी सम्मान राशि की पहुंच बढ़ाते हुए अब प्रधानमंत्री किसान सम्मान निधि को देश के प्रत्येक किसान के लिए उपलब्ध कराने का निर्णय लिया गया। अपने खेत में दिन रात काम करने वाले किसान भाई बहन 60 वर्ष की आयु के बाद भी सम्मानजनक जीवन बिता सकें, इसे ध्यान में रखते हुए किसानों से जुड़ी पेंशन योजना को भी स्वीकृति दी जा सके। पशुधन किसानों के लिए बहुमूल्य है। जानवरों से जुड़ी बीमारी के इलाज में उनका बहुत पैसा खर्च होता है। इस खर्च को कम करने के लिए मेरी सरकार ने 13,000 करोड़ रुपए की राशि से एक विशेष योजना शुरू करने का भी फैसला लिया है। पहली बार किसी सरकार ने छोटे दुकानदार भाई बहनों की आर्थिक सुरक्षा पर ध्यान दिया है। कैबिनेट की पहली बैठक में ही छोटे दुकानदारों और रिटेल ट्रेडर्स के लिए एक अलग पेंशन योजना को मंजूरी दे दी है। इस योजना का लाभ देश के लगभग 3 करोड़ छोटे दुकानदारों को मिलेगा। अपनी हर खुशी, हर सुख, हर त्यौहार को त्याग करके देशवासियों की सुरक्षा के लिए स्वयं को समर्पित करने वाले जवानों के प्रति हम सभी कृतज्ञ हैं। वह जवान जो सीमा पर डटा रहता है, जिसकी वजह से सभी देशवासी निश्चिंत रहते हैं, उसके बच्चों के भविष्य को सुरक्षित करना भी हमारा दायित्व है। इसी भावना से प्रेरित होकर नेशनल डिफेंस फंड से वीर जवानों के बच्चों को मिलने वाली स्कॉलरशिप की राशि बढ़ा दी गई है। इसमें पहली बार राज्य पुलिस के जवानों के बेटे बेटियों को भी शामिल किया गया। माननीय सदस्यगण, 21वीं सदी की सबसे बड़ी चुनौतियों में से एक है बढ़ता हुआ जल संकट। हमारे देश में जल संरक्षण की परंपरागत और प्रभावी व्यवस्थाएं समय के साथ लुप्त होती जा रही हैं। तालाबों और झीलों पर घर बन गए और जल स्रोतों के लुप्त होने से गरीबों के लिए पानी का संकट बढ़ता गया। क्लाइमेट चेंज और ग्लोबल वार्मिंग के बढ़ते प्रभावों के कारण आने वाले समय में जल संकट के और गहराने की आशंका है। आज समय की मांग है कि जिस तरह देश ने स्वच्छ भारत अभियान को लेकर गंभीरता दिखाई है, वैसी ही गंभीरता जल संरक्षण एवं प्रबंधन के विषय में भी दिखानी होगी। हमें अपने बच्चों और आने वाली पीढ़ियों के लिए पानी बचाना ही होगा। नए जल शक्ति मंत्रालय का गठन इस दिशा में एक निर्णायक कदम है, जिसके दूरगामी लाभ होंगे। इस नए मंत्रालय के माध्यम से जल संरक्षण एवं प्रबंधन से जुड़ी व्यवस्थाओं को और अधिक प्रभावी बनाया जाएगा। मेरी सरकार सूखे की चपेट में आए क्षेत्रों की समस्याओं के प्रति पूर्णतया सचेत है और हर प्रभावित देशवासी के साथ खड़ी है। राज्य सरकारों और गांव के स्तर पर सरपंचों के सहयोग से यह सुनिश्चित किया जा रहा है कि पीने के पानी की कम से कम दिक्कत हो और किसानों को भी मदद मिल सके। कोऑपरेटिव फेडरलिज्म की व्यवस्था और भावना को निरंतर मजबूत बनाते हुए मेरी सरकार राष्ट्रीय लक्ष्यों को प्राप्त करने में राज्यों को साथ लेकर चल रही है। पिछले सप्ताह ही मुख्यमंत्रियों के साथ विकास के महत्वपूर्ण मुद्दों पर विचार विमर्श किया गया तथा कृषि क्षेत्र में स्ट्रक्चरल रिफॉर्म के लिए मुख्यमंत्रियों की एक समिति के गठन का निर्णय लिया गया। माननीय सदस्यगण, मजबूत ग्रामीण अर्थव्यवस्था के आधार पर ही सशक्त राष्ट्रीय अर्थव्यवस्था का निर्माण संभव है। हमारे किसान ग्रामीण अर्थव्यवस्था के आधार स्तंभ हैं। राज्यों को कृषि विकास में पूरी मदद मिले, इसके लिए केंद्र सरकार द्वारा हर संभव प्रयास किए जा रहे हैं। ग्रामीण भारत को मजबूत बनाने के लिए बड़े पैमाने पर निवेश किया गया है। कृषि क्षेत्र की उत्पादकता को बढ़ाने के लिए आने वाले वर्षों में 25 लाख करोड़ रुपए का और निवेश किया जाएगा।
വർഷ 2022 തക് ദേശ കെ കിസാൻ കി ആയ ദുഗ്നി ഹോ സകെ ഇസ്കെ ലിയെ പിച്ചലെ 5 വർഷോ മേ അനേക കദം ഉഠായെ ഗയേ എം എസ് പി മേ ബഢോത്തരി കാ ഫൈസല ഹോ യാ ഫൂഡ് പ്രോസസിംഗ് മേ 100% എഫ് ടി ആയി കോ മഞ്ജൂരി ദശകോ സെ അധൂരി സിചായി പരിയോജനാ കോ പൂരാ കർനെ കാ കാം ഹോ യാ ഫിർ ഫസൽ ബീമാ യോജന കാ വിസ്താർ സായൽ ഹെൽത്ത് കാർഡ് ഹോ യാ ഫിർ യൂരിയ കി 100% നീം കോട്ടിംഗ് മേരീ സർക്കാരിനെ കിസാനോ കി ഐസി ഛോട്ടി ബഡി ആവശ്യകതാവോ കോ സമജത്തെ ഹുവേ അനേക ഫൈസലേ ലിയേ സർക്കാരിനെ കൃഷി നീതി കോ ഉത്പാദൻ കേന്ദ്രിത രക്കനെ കെ സാത്ത് സാത്ത് ആയ കേന്ദ്രിത ഭീ ബനായാ ഇനീ പ്രയാസോ കി ഏക മഹത്വപൂർണ കടി ഹൈ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഇസ്കെ മാധ്യമ സെ സിർഫ് 3 മഹീനേ മേ ഹി 12,000 കരോഡ് രൂപയേ സെ അധിക കി രാശി കിസാനോ കെ പാസ് പഹുചായി ജാ ചുക്കി ഹൈ ഹർ കിസാൻ കോ ഇസ് യോജന കെ ദായരേ മേ ലായേ ജാനേ കെ ബാദ് അബ് ഇസ് യോജന പർ പ്രതി വർഷ ലഗ്ഭഗ് 90,000 കരോഡ് രൂപയേ ഖർച്ച് ഹോനേ കാ അനുമാൻ ഹൈ കൃഷി ഉപജ കെ ഭണ്ഡാരണ കി സുവിധ സെ കിസാനോ കി ആർഥിക സുരക്ഷ കോ ബൽ മിൽത്ത ഹൈ അബ് ഗ്രാമീണ ഭണ്ഡാരണ യോജന കെ മാധ്യമ സെ കിസാനോ കെ അപ്നെ ഗാവ് കെ പാസ് ഹി ഭണ്ഡാരണ കി സുവിധ പ്രദാന കി ജായേഗി കൃഷി ക്ഷേത്ര മേ സഹകാരിത കാ ലാഭ ഡെയറി വ്യവസായ സെ ജുടെ കിസാനോ കോ മിൽ രഹാ ഹൈ കൃഷി കെ അന്യ ക്ഷേത്രോ മേ ഭീ കിസാനോ കോ ലാഭാൻവിത കർനെ കെ ലിയേ 10,000 നയേ കിസാൻ ഉത്പാദക സംഘ ബനാനെ കാ ലക്ഷ്യ രഖാ ഗയാ ഹൈ आज भारत मत्स्य उत्पादन के क्षेत्र में दुनिया में दूसरे स्थान पर है हमारे देश में प्रथम स्थान पाने की क्षमता है समुद्री मछली उद्योग तथा आंतरिक मत्स्य पालन द्वारा किसानों की आय में वृद्धि की अपार संभावना है इसीलिए सरकार ब्लू रेवोल्यूशन यानी नीली क्रांति के लिए प्रतिबद्ध है मछली पालन के समग्र विकास के लिए एक अलग विभाग गठित किया गया है इसी प्रकार मत्स्य उद्योग से जुड़े इंफ्रास्ट्रक्चर को विकसित करने के लिए एक विशेष फंड बनाया गया है माननीय सदस्यगण देश के निर्धन परिवारों को गरीबी से मुक्ति दिलाकर ही हम अपने संवैधानिक लक्ष्यों को प्राप्त कर सकते हैं पिछले 5 वर्षों के दौरान देश में किसानों मजदूरों दिव्यांगजनों आदिवासियों और महिलाओं के हित में लागू की गई योजनाओं में व्यापक स्तर पर सफलता मिली है ഗരീബോ കോ സശക്ത ബനാകർ ഹി ഉനെ ഗരീബി കെ കുചക്ര സെ ബഹർ നികാല ജാ സക്താ ഹൈ ഇസിലിയേ സർക്കാർ നെ ഗരീബ് വഞ്ചിത ഓർ കംജോർ വർഗോ കോ ആവാസ് സ്വാസ്ഥ്യ ജീവൻ കി ആവശ്യക സുവിധാഓ ആർഥിക സമാവേശ ശിക്ഷ കൗശൽ തഥാ സ്വരോജ്ഗാർ കെ ജരിയേ ഉനെ സശക്ത കർനെ കാ മാർഗ് അപ്നായാ ഹൈ യഹി ദീൻദയാല ഉപാധ്യായ കെ അന്ത്യോദയ കാ കാര്യ രൂപ ഹൈ देश के 112 आकांक्षी जिलों यानी एस्पिरेशनल डिस्ट्रिक्ट्स के विकास के लिए व्यापक स्तर पर कार्य हो रहा है इन जिलों में देश के सबसे पिछड़े 1,15,000 गांव हैं इन गांवों में शिक्षा और स्वास्थ्य सुविधाओं तथा इंफ्रास्ट्रक्चर के विकास से करोड़ों गरीब परिवारों के जीवन पर सकारात्मक प्रभाव पड़ेगा जनधन योजना के रूप में विश्व के सबसे बड़े आर्थिक समावेशन के अभियान की सफलता के बाद मेरी सरकार बैंकिंग सेवाओं को देशवासियों के द्वार तक पहुंचाने का काम भी कर रही है देश के गांव-गांव में और नॉर्थ ईस्ट के दुर्गम क्षेत्रों में भी बैंकिंग सेवाएं आसानी से उपलब्ध हों इसके लिए तेजी से काम हो रहा है इंडिया पोस्ट पेमेंट बैंक के माध्यम से देश के लगभग 1.5 लाख डाकघरों को बैंकिंग सेवाओं के लिए तैयार किया जा रहा है हमारा लक्ष्य है कि हमारे डाकिया साथी ही चलते फिरते बैंक बनकर बैंकिंग सेवाएं घर घर तक पहुंचाएं माननीय सदस्यगण इलाज के खर्च से गरीब परिवार आर्थिक संकट में फंस जाते हैं उन्हें इस संकट से बचाने के लिए 50 करोड़ गरीबों को स्वास्थ्य सुरक्षा कवच प्रदान करने वाली विश्व की सबसे बड़ी हेल्थ केयर स्कीम आयुष्मान भारत योजना लागू की गई इसके तहत अब तक लगभग 26 लाख गरीब मरीजों को अस्पताल में इलाज की सुविधा दी जा चुकी है सस्ती दरों पर दवा उपलब्ध कराने के लिए 5,300 जन औषधि केंद्र भी खोले जा चुके हैं
हमारा प्रयास है कि दूर सुदूर इलाकों में भी लोगों को जन औषधि केंद्रों से सस्ती दरों पर दवाइयां मिल सकें। वर्ष 2022 तक सभी ग्रामीण अंचलों में लगभग 1.5 लाख हेल्थ एंड वेलनेस सेंटर स्थापित किए जाने का लक्ष्य है। अब तक लगभग 18,000 ऐसे सेंटर शुरू किए जा चुके हैं। जनजातीय समुदायों से हमारे अन्य देशवासी बहुत कुछ सीख सकते हैं। पर्यावरण एवं प्रकृति के अनुकूल जीवन यापन करने वाले आदिवासी भाई बहन विकास और परंपरा का सुंदर संतुलन बनाए रखते हैं। नए भारत में जनजातीय समुदायों के हित में समावेशी तथा संवेदनशील व्यवस्था के निर्माण के लिए हर संभव प्रयास किए जाएंगे। जनजातीय क्षेत्रों का संपूर्ण विकास हो, इसके लिए अनेक योजनाएं कार्यान्वित की गई हैं। वन क्षेत्रों में रहने वाले युवाओं को पढ़ाई से लेकर कमाई तक की सुविधाएं उपलब्ध कराने के कार्य प्रगति पर है। आदिवासी बहुल इलाकों में बच्चों के लिए एकलव्य मॉडल रेजिडेंशियल स्कूल बनाए जा रहे हैं। वन धन केंद्रों के माध्यम से वन उपज में वैल्यू एडिशन और मार्केटिंग पर बल दिया जा रहा है। माननीय सदस्यगण, महिला सशक्तिकरण मेरी सरकार की सर्वोच्च प्राथमिकताओं में से एक है। नारी का सबल होना तथा समाज और अर्थव्यवस्था में उनकी प्रभावी भागीदारी एक विकसित समाज की कसौटी होती है। सरकार की यह सोच है कि न केवल महिलाओं का विकास हो बल्कि महिलाओं के नेतृत्व में विकास हो। महिला सुरक्षा को सर्वोच्च प्राथमिकता देते हुए राज्यों के सहयोग से अनेक प्रभावी कदम उठाए गए हैं। महिलाओं के विरुद्ध अपराधों के दंड अधिक सख्त बनाए गए हैं और नए दंड प्रावधानों को सख्ती से लागू किया जा रहा है। बेटी बचाओ बेटी पढ़ाओ अभियान से भ्रूण हत्या में कमी आई है और देश के अनेक जिलों में सेक्स रेशियो में सुधार हुआ है। उज्ज्वला योजना द्वारा धुएं से मुक्ति, मिशन इंद्रधनुष के माध्यम से टीकाकरण, सौभाग्य योजना के तहत मुफ्त बिजली कनेक्शन, इन सभी का सर्वाधिक लाभ ग्रामीण महिलाओं को मिला है। ग्रामीण क्षेत्र में प्रधानमंत्री आवास योजना के अंतर्गत बने घरों की रजिस्ट्री में भी महिलाओं को प्राथमिकता दी जा रही है। इस योजना में अगले 3 वर्षों के दौरान गांव में लगभग 2 करोड़ नए घर बनाए जाएंगे। असंगठित क्षेत्र की महिला श्रमिकों के लिए भी सुविधाएं बढ़ाई जा रही हैं। दीनदयाल उपाध्याय राष्ट्रीय आजीविका मिशन के द्वारा ग्रामीण महिलाओं को स्वरोजगार के अवसर उपलब्ध कराए जा रहे हैं। राष्ट्रीय आजीविका मिशन के तहत ग्रामीण अंचलों की 3 करोड़ महिलाओं को अब तक 2 लाख करोड़ रुपए से अधिक का ऋण दिया जा चुका है। राष्ट्र की प्रगति और समृद्धि में महिलाओं को समान रूप से भागीदार बनाने के लिए मेरी सरकार प्रतिबद्ध है। उद्योग और कारपोरेट क्षेत्र के सहयोग से महिलाओं को रोजगार के बेहतर अवसर दिलाने के प्रयास किए जाएंगे। साथ ही सरकारी खरीद में ऐसे उद्यमों को वरीयता दी जाएगी जहां कार्यबल में महिलाओं की भागीदारी निर्धारित स्तर से अधिक हो। देश में हर बहन बेटी के लिए समान अधिकार सुनिश्चित करने हेतु 3 तलाक और निकाह हलाला जैसी कुप्रथाओं का उन्मूलन जरूरी है। मैं सभी सदस्यों से अनुरोध करूंगा कि हमारी बहनों और बेटियों के जीवन को और सम्मानजनक तथा बेहतर बनाने वाले इन प्रयासों में अपना सहयोग दें। माननीय सदस्यगण, नए भारत के निर्माण में हमारी युवा पीढ़ी की प्रभावी भागीदारी होनी ही चाहिए। बीते 5 वर्षों में युवाओं के कौशल विकास से लेकर इन्हें स्टार्टअप एवं स्वरोजगार के लिए आर्थिक मदद देने और उच्च शिक्षा के लिए पर्याप्त सीटें उपलब्ध कराने का प्रयास किया गया। साथ ही स्कॉलरशिप की राशि में भी 25% की वृद्धि की गई है। सरकार द्वारा सामान्य वर्ग के गरीब युवाओं के लिए 10% आरक्षण का प्रावधान किया गया है। इससे उन्हें नियुक्ति तथा शिक्षा के क्षेत्र में और अवसर प्राप्त हो सकेंगे। समाज के हर वर्ग का युवा अपने सपने पूरे कर सके, इसके लिए समय पर वित्तीय संसाधन उपलब्ध कराने पर बल दिया जा रहा है। प्रधानमंत्री मुद्रा योजना का प्रभाव व्यापक स्तर पर महसूस किया गया है। इस योजना के तहत स्वरोजगार के लिए
लगभग 19 करोड़ ऋण दिए गए हैं। इस योजना का विस्तार करते हुए अब 30 करोड़ लोगों तक इसका लाभ पहुंचाने का प्रयास किया जाएगा। उद्यमियों के लिए बिना गारंटी 50 लाख रुपए तक के ऋण की योजना भी लाई जाएगी। इसके अलावा अर्थव्यवस्था को गति प्रदान करने वाले क्षेत्रों में समुचित नीतियों के माध्यम से रोजगार के नए अवसर उत्पन्न किए जाएंगे। आज भारत दुनिया के सबसे अधिक स्टार्टअप वाले देशों में शामिल हो गया है। स्टार्टअप इकोसिस्टम को बेहतर बनाने के लिए सरकार नियमों को और भी सरल बना रही है। इस अभियान में और तेजी लाई जाएगी। हमारा लक्ष्य है कि वर्ष 2024 तक देश में 50,000 स्टार्टअप स्थापित हो सके। ബജറ്റ് സമ്മേളനത്തിന്റെ ഭാഗമായി നയപ്രഖ്യാപന പ്രസംഗം നടത്തുകയാണ് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്. മോദി സർക്കാരിന്റെ ആദ്യത്തെ ഊഴത്തിന് സാധാരണക്കാരായ ജനങ്ങളുടെ പിന്തുണയാണ് ലഭിച്ചത്. 2014 വരെ ഉണ്ടായ വികസനത്തിൽ നിന്ന് വലിയ കുതിച്ചുചാട്ടമാണ് ഇന്ത്യ കഴിഞ്ഞ 5 വർഷം നടത്തിയത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയുള്ള വികസന പദ്ധതികളായിരിക്കും പുതിയ സർക്കാർ കൊണ്ടുവരിക എന്നും കാർഷികം, ജലസേചനം, അടിസ്ഥാന സൗകര്യം, കുടിവെള്ളം മുതലായ മേഖലകളിൽ സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു. ആ രണ്ടാം മോദി സർക്കാരിന്റെ അജണ്ട കൂടി വ്യക്തമാക്കുകയായിരുന്നു രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്. അദ്ദേഹത്തിന്റെ നയപ്രഖ്യാപന പ്രസംഗം തുടരുകയാണ്. കണ്ണൂർ ആന്തൂരിൽ പ്രവാസി വ്യവസായി സാജൻ പാർക്കൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സർക്കാർ ഇടപെട്ടു. ആന്തൂർ മുനിസിപ്പൽ സെക്രട്ടറിയെയും ഓവർസിയറേയും തദ്ദേശ ഭരണവകുപ്പ് മന്ത്രി തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇടപെടൽ. വിവരങ്ങളുമായി ടി ജി സജിത്ത് ചേരുന്നു. സജിത്ത്, വിഷയത്തിനകത്ത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഇടപെടൽ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് കൂടിയാണ് സർക്കാരിന്റെ നിരീക്ഷണം എന്നുകൂടി വ്യക്തമാകുന്നു ഇപ്പോൾ. അപർണ, ഈ സർക്കാരിന്റെ ഒരു ന്യായം, ഈ വിവാദത്തിലുള്ള സർക്കാരിന്റെ ന്യായമാണ് ഉദ്യോഗസ്ഥ തലത്തിലാണ് വീഴ്ച ഉണ്ടായത് എന്നതാണ് സർക്കാരിന്റെ വാദം. പക്ഷേ ഇത് സംസ്ഥാന സർക്കാർ ഉണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധി ചേർത്തല്ല. ഇന്നലെ നിയമസഭയിലടക്കം ഈ വിഷയം ചർച്ചയായിരുന്നു. സർക്കാർ അങ്ങേയറ്റം പ്രതിരോധത്തിലാവുകയും ചെയ്തതാണ്. മുഖ്യമന്ത്രി നിയമസഭയിലും ഉറപ്പ് നൽകിയിരുന്നു ഇക്കാര്യത്തിൽ ഇടപെടൽ ഉണ്ടാകുമെന്നും പരിശോധന ഉണ്ടാകുമെന്നും. ഇതിന്റെ ഒരു തുടർനടപടിയുടെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തദ്ദേശ വകുപ്പ് മന്ത്രി എ സി മൊയ്തീനോട് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആന്തൂർ നഗരസഭാ സെക്രട്ടറിയും ഓവർസിയറും അടങ്ങുന്ന സംഘം ഇന്ന് മന്ത്രിയുടെ ഓഫീസിൽ എത്തിയിരിക്കുന്നത്. മന്ത്രിയുമായി ചർച്ച നടത്തും. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും വിളിച്ചു വരുത്തിക്കൊണ്ടുള്ള ഒരു ഇടപെടലാണ് സംസ്ഥാന സർക്കാർ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു പുനഃപരിശോധന ഉണ്ടാകും എന്നതാണ് നിലവിലെ നീക്കങ്ങളിൽ നിന്ന് മനസ്സിലാവേണ്ടത്. ഒപ്പം തന്നെ ഇതൊരു വലിയ രാഷ്ട്രീയ വിവാദമായ സാഹചര്യമാണ്. ഇത്തരം CPMന് വളരെ മേധാവിത്വമുള്ള ഒരു സ്ഥലത്ത് തന്നെ ഇത്തരം ഒരു ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് അടിയന്തരമായി സർക്കാരിന്റെ ഈ ഇടപെടൽ എന്ന് വേണം മനസ്സിലാക്കാൻ. ടി ജി സജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. തദ്ദേശ ഭരണവകുപ്പ് മന്ത്രി വിളിച്ചു വരുത്തിയിരിക്കുന്നത് മുനിസിപ്പൽ സെക്രട്ടറിയെയും അതോടൊപ്പം ഓവർസിയറേയും. ഉദ്യോഗസ്ഥ തലത്തിലാണ് വീഴ്ചയുണ്ടായതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. എവിടെയാണ് ബിനോയ് കോടിയേരി? യുവതിയുടെ പീഡന ആരോപണം പുറത്തുവന്നപ്പോൾ ഏത് അന്വേഷണത്തോടും സഹകരിക്കുമെന്നായിരുന്നു ബിനോയ് കോടിയേരി പറഞ്ഞത്. DNA പരിശോധന അടക്കം ശാസ്ത്രീയമായ ഏതു പരിശോധനയ്ക്കും തയ്യാറാണെന്നും ആദ്യ ദിവസം ബിനോയ് ന്യൂസ് 8നോട് പറഞ്ഞു. എന്നാൽ ബിനോയുടെ ഫോൺ പോലും ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ഒരു DNA ടെസ്റ്റിന് ബിനോയ് തയ്യാറാണോ? ഞാൻ എന്റെ അഡ്വക്കേറ്റ്സുമായിട്ട് ആലോചിച്ചതിനു ശേഷം അതിനും ആ അറ്റം വരെ പോകാൻ ഞാൻ തയ്യാറുമാണ്. DNA ടെസ്റ്റ്? ഇതായിരുന്നു വാർത്ത പുറത്തുവന്ന ദിവസം, അതായത് ചൊവ്വാഴ്ച, ബിനോയ് കോടിയേരിയുടെ പ്രതികരണം. ബിനോയ് എവിടെയാണെന്ന് ഇപ്പോൾ അറിയില്ല. ബിനോയ്ക്ക് 2 മൊബൈൽ നമ്പറുകളുണ്ട്. ആദ്യ നമ്പറിൽ ഞങ്ങൾ വിളിച്ചു. താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആണ്. ദയവായി അല്പസമയത്തിന് ശേഷം ശ്രമിക്കൂ. രണ്ടാമത്തെ നമ്പറും സ്വിച്ച് ഓഫ്. The number you are calling is currently switched off. ഒന്നും മറച്ചു വെക്കാനില്ലെങ്കിൽ എന്തിനാണ് ബിനോയ് ഒളിച്ചു കളിക്കുന്നത്? എന്തിനാണ് ഫോൺ ഓഫ് ചെയ്ത് ഒളിവിൽ പോയത്? ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18. യുവതിയുടെ ലൈംഗിക പീഡന പരാതിയിൽ അറസ്റ്റ് ഭയന്ന് ബിനോയ് കോടിയേരി ഒളിവിൽ പോയതാണെന്നാണ് സൂചന. ബിനോയെ കസ്റ്റഡിയിൽ വേണമെന്ന് മുംബൈ പോലീസ് സംഘം കേരള പോലീസിനോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഇത്. ബിനോയുടെ 2 ഫോൺ നമ്പറുകളും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലുമാണ്.
ബിനോയ്ക്കെതിരായ തെളിവുകൾ മുംബൈ പോലീസ് കേരള പോലീസിന് കൈമാറി. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് ബിനോയുടെ വീടുകളിൽ മുംബൈ പോലീസ് നോട്ടീസും നൽകി. വിവരങ്ങളുമായി മനു ഭരത് ചേർന്നു. മനു, കസ്റ്റഡിയിലെടുക്കണം ബിനോയെ എന്ന് തന്നെയാണ് മുംബൈ പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന സൂചന. മുൻകൂർ ജാമ്യത്തിനുള്ള ഒരു നീക്കം നടത്തുകയാണ് ബിനോയ് എന്നുള്ള നിരീക്ഷണം എത്രത്തോളം ശരിയാണ്? വിശദാംശങ്ങൾ എന്താണ്? ഏറ്റവും പുതിയ വിവരം അപർണ, ഈ പരാതിക്കാരി പരാതി മുംബൈ പോലീസിലാണ് സമർപ്പിച്ചിട്ടുള്ളതെങ്കിലും പ്രതിസന്ധിയിലായിരിക്കുന്നത് സംസ്ഥാന പോലീസാണ്. കാരണം ബിനോയ് കോടിയേരിയെ അറസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ കസ്റ്റഡിയിൽ വേണം എന്ന നിലപാടാണ് മുംബൈ പോലീസിനുള്ളത്. ഈ വിവരം അവർ സംസ്ഥാന പോലീസിനെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ ഘട്ടത്തിൽ എന്ത് നടപടി സ്വീകരിക്കണം എന്നാണ് സംസ്ഥാന പോലീസിനെ പ്രതിസന്ധിയിലാക്കുന്നത്. ഇന്നലെ ന്യൂമാഹി തലശ്ശേരി പോലീസ് സ്റ്റേഷനുകളിൽ ഈ സംഘം ചെന്നിരുന്നു. ബിനോയ് കൊടിയേരിയുടെ മൂന്ന് വീടുകൾ ലക്ഷ്യം വെച്ച് ഇവർ നീങ്ങുകയും ബിനോയ് അവിടെ ഉണ്ടോ ഈ മൂന്ന് വീടുകളിലും എന്ന് പരിശോധിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. ബിനോയുടെ തലശ്ശേരി മുട്ടുമ്മൽ മുഴിക്കരയിലുള്ള വീട്ടിൽ വെച്ചാണ് വീട്ടിലുണ്ടോ എന്ന പരിശോധന നടന്നു. അതുപോലെ തന്നെ കണ്ണൂർ കൊടിയേരിയിലെ തിരുവങ്ങാട്ട് കുടുംബ വീട്ടിലുണ്ടോ എന്ന പരിശോധന നടന്നു. ഒപ്പം തന്നെ ഇവർ ഈ സംഘം തിരുവനന്തപുരത്തുള്ള AKG സെന്റർ അപ്പാർട്ട്മെന്റ്സിൽ പാളയത്തുള്ള ഫ്ളാറ്റിൽ ബിനോയ് ഉണ്ടോ എന്ന പരിശോധനയും നടത്തിയിരുന്നു. ഇതിൽ രണ്ടിടത്ത് ഇവർ നേരിട്ട് പോലീസ് സംഘവുമായാണ് പോയത്. മറ്റൊരിടത്ത് പോലീസ് വഴി അന്വേഷിക്കുകയാണ് ചെയ്തത്. ഈ സംഘം വന്നത് FIR കോപ്പിയും അതുപോലെ ഈ ഫോട്ടോകൾ ഈ പെൺകുട്ടി നൽകിയിട്ടുള്ള ഫോട്ടോകളുടെ പകർപ്പുകൾ അതുപോലെ ഫോൺ റെക്കോർഡ്സിന്റെ രേഖകളുമായാണ് വന്നത്. ഈ സംഘം പോലീസിനോട് ബിനോയെ കസ്റ്റഡിയിൽ കിട്ടണം എന്നാണ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ആ ഘട്ടത്തിൽ ആവശ്യമായ സഹായം സംസ്ഥാന പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകണമെന്ന ആവശ്യവും ഉണ്ട്. ജില്ലാ പോലീസ് മേധാവിക്ക് മുംബൈ പോലീസ് പോലീസിൽ നിന്ന് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ജില്ലാ പോലീസ് മേധാവിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ പോലീസ് മുംബൈയിൽ നിന്ന് വന്ന സംഘത്തെ സഹായിക്കണം എന്ന ആവശ്യം അവർ മുന്നോട്ട് വയ്ക്കുന്നു. അതേസമയം ബിനോയ് നൽകിയ പരാതിയിൽ മൊഴിയെടുക്കാനോ മറ്റ് തുടർ നടപടികൾക്ക് പോലീസിന് ആകുന്നില്ല. കാരണം ബിനോയ് എവിടെയെന്ന് കണ്ടെത്താനായിട്ടില്ല. ബിനോയ് കണ്ണൂരിലുണ്ട് എന്നായിരുന്നു ഇന്നലെ പോലീസിന്റെ രഹസ്യാന്വേഷണ വകുപ്പ് നൽകിയ വിവരം. എന്നാൽ ഇന്ന് ആ സംശയം നഷ്ടമായി. അത് ഇന്ന് ബിനോയ് കേരളം വിട്ടിരിക്കുന്നു എന്ന സംശയം ബലപ്പെടുന്നു. കണ്ണൂരിനകത്ത് ഉണ്ട് എന്ന് ഇപ്പോൾ പോലീസ് കരുതുന്നില്ല. മാത്രമല്ല ഇത്തരത്തിൽ അറസ്റ്റ് നീക്കം ഉണ്ടാകാനുള്ള സാധ്യത ബിനോയ് മുൻകൂട്ടി അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാകണം മാറിയിരിക്കുന്നത് എന്നുമാണ് പോലീസ് കരുതുന്നത്. ബിനോയെ കണ്ടെത്താൻ സംസ്ഥാന പോലീസിനും കഴിയുന്നില്ല. അങ്ങനെ വന്നാൽ ബിനോയ് ഒഴിവിലാണ് എന്ന് പ്രഖ്യാപിക്കേണ്ടി വരുന്ന നിലപാടാണ് മുംബൈ പോലീസ് എടുത്തിരിക്കുന്നത്. ഏതാണ്ട് ബിനോയ് ഇപ്പോൾ കാണാനില്ല അല്ലെങ്കിൽ ഒഴിവിലാണ് എന്ന നിലപാടാണ് മുംബൈ പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ ബിനോയ് ആന്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടിയുള്ള നീക്കം നടത്തുന്നതിനെ കുറിച്ച് മുംബൈ പോലീസിന് സൂചന കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ഏത് കോടതിയിലാണ് എന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നു. ഏതായാലും മുംബൈ പോലീസിന്റെ വിശദീകരണം അല്ലെങ്കിൽ മുംബൈ പോലീസിന്റെ ഭാഗം കേൾക്കാതെ കോടതി ഇത്തരത്തിലൊരു ആന്റിസിപ്പേറ്ററി ബെയിൽ അനുവദിക്കില്ല എന്ന് സംഘം തറപ്പിച്ചു പറയുന്നുണ്ട്. ഉറച്ച വിശ്വാസവും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെ വേണമെന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നു. കേരളത്തിൽ ഇത്തരത്തിൽ ഒരു ആന്റിസിപ്പേറ്ററി ബെയിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്ത് ഹൈക്കോടതി സമീപിക്കാനുള്ള സാധ്യത അത് നിയമപരമായി എത്രമാത്രം നിലനിൽക്കും എന്ന കാര്യവും പരിശോധനയിൽ ഉണ്ട്. അല്ലാതെ ഈ ഒഷുവേര പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന അല്ലെങ്കിൽ അതിന്റെ ജൂറിസ്ഡിക്ഷനുള്ള കോടതിയിലായിരിക്കും ഇതിനായി പോവുക എന്ന ആശങ്കയും എന്ന പ്രതീക്ഷയും പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കേന്ദ്രങ്ങളും ഇത്തരം അന്വേഷണങ്ങളും പോലീസിന്റെ മുംബൈ പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നു. ബിനോയെ കസ്റ്റഡിയിൽ വേണം എന്നാണ് പോലീസിന്റെ ആവശ്യം. ഇത് കുടുംബാംഗങ്ങളെ അറിയിച്ചിട്ടുണ്ട്. നിരപരാധിയാണ് ബിനോയ് എന്ന് കുടുംബാംഗങ്ങൾ വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് അങ്ങനെയെങ്കിൽ ബിനോയ്ക്ക് തന്റെ നിരപരാധിത്വം DNA ശാസ്ത്രീയ പരിശോധനയോട് തെളിയിക്കാൻ കഴിയും. അതുകൊണ്ട് പോലീസിലേക്ക് പെട്ടെന്ന് കീഴടങ്ങണം എന്ന ആവശ്യമാണ് മുംബൈ പോലീസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. മനു ഭരത്, വിശദാംശങ്ങൾ. വീണ്ടും കാടൻ കല്ലട. കല്ലട ബസ് ജീവനക്കാരുടെ ക്രൂരതകൾ തുടരുന്നു. യാത്രക്കാരിയെ ഡ്രൈവർ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പരാതി. തമിഴ്നാട് സ്വദേശിനിയുടെ പരാതിയിൽ ബസ്സിലെ ഡ്രൈവറും പ്രതിയുമായ ജോൺസൺ ജോസഫിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയതായും കേസിൽ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും മലപ്പുറം SP ടി നാരായണൻ അറിയിച്ചു. കണ്ണൂരിൽ നിന്നും കൊല്ലത്തേക്ക് വന്നുകൊണ്ടിരുന്ന കല്ലട ബസ്സിലാണ് ഈ സംഭവം ഉണ്ടായതായി പരാതി വന്നിരിക്കുന്നത്. സ്ത്രീയുടെ പരാതി ലഭിച്ച ഉടനെ തന്നെ തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേറ്റ്മെൻ്റ് എടുക്കുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പ്രതി പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. ശക്തമായിട്ടുള്ള നിയമനടപടികളുമായിട്ട് പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. പോലീസ് സംഭവം അറിഞ്ഞ ഉടനെ തന്നെ പോലീസ് പ്രവർത്തിക്കുകയും സ്ത്രീയുടെ സ്റ്റേറ്റ്മെൻ്റ് എടുക്കുകയും സ്ത്രീക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
വിവരങ്ങളുമായി എസ് വിനേഷ് കുമാർ ചേർന്നു. വിനേഷ്, ഏത് രീതിയിലുള്ള നിയമ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമെന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്? യുവതിയുടെ ഭാഗത്ത് നിന്ന് ഡ്രൈവർക്കെതിരെ മാത്രമായിരിക്കുമോ കേസ് മുന്നോട്ട് പോകുക? അപർണ, നിലവിൽ ഡ്രൈവർക്ക് എതിരെ ആണ് കേസുള്ളത്. കോട്ടയം പുതുപ്പള്ളി സ്വദേശിയായ ജോൺസൺ ജോസഫിനെതിരെയാണ് അദ്ദേഹത്തെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മലപ്പുറം SP നാരായണൻ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുന്നത്. മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നതേയുള്ളൂ. DYSP അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തും. അതിനുശേഷമായിരിക്കും പ്രതിയെ മറ്റ് തെളിവെടുപ്പിനോ മറ്റു ആവശ്യങ്ങൾക്കോ കൊണ്ടുപോകേണ്ടത്. ഈ സംഭവം നടന്നിരിക്കുന്ന സ്ഥലത്തേക്ക് തെളിവെടുപ്പിനും മറ്റും കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇന്നലെ രാത്രി 1:30 സംഭവം. കാക്കഞ്ചേരിക്കും രാമനാട്ടുകരയ്ക്കും ഇടയിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. ഇതിൽ ബസ്സിലെ സ്പെയർ ഡ്രൈവറായ ജോൺസൺ ജോസഫാണ് ഈ തമിഴ്നാട് തൃച്ചി സ്വദേശിയായ യുവതിയോട് അപമര്യാദയായി പെരുമാറിയത്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള അവരെ സമീപിക്കുകയും അവരെ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നാണ് കേസ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തുടർന്ന് ഈ യാത്രക്കാരാണ് ഈ വാഹനം നിർത്തി അവരെ പിന്നെ മോചിപ്പിച്ച് ഈ ഡ്രൈവറെയും പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തത്. തുടർന്ന് യാത്രക്കാരാരോ ഗ്ലാസ്സിന് എറിഞ്ഞിട്ടുണ്ട് പിന്നെ കല്ലട ബസ്സിൻ്റെ ഗ്ലാസ് ഒരു ഭാഗം ചില്ല് തകർന്ന നിലയിലാണ്. മണിപ്പാലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സിലാണ് കണ്ണൂരിൽ നിന്ന് യുവതി കൊല്ലത്തേക്ക് ടിക്കറ്റ് എടുക്കുന്നത്. ഇവരുടെ ഫ്ലൈറ്റ് കണ്ണൂരിൽ നിന്നുള്ള ഫ്ലൈറ്റ് ലഭിച്ചില്ലവർക്ക് ഫ്ലൈറ്റ് മിസ്സായതിനെ തുടർന്നാണ് ഇവർ കല്ലട ബസ്സിനെ ആശ്രയിക്കുന്നത്. അപ്പോഴാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടാകുന്നത്. പരാതിയിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് എന്നാണ് യുവതിയുടെ നിലപാട്. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തി ഞാനിപ്പോൾ നിൽക്കുന്ന തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷനകത്താണ് ഇപ്പോൾ പ്രതിയുള്ളത്. അല്പസമയത്തിനകം തന്നെ പ്രതിയെ കൊണ്ടുവരും. അതിനുശേഷമായിരിക്കും പ്രതിയുടെ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് SI ഇപ്പോഴും അതിൻ്റെ പ്രാഥമിക നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. അപർണ. ഗതാഗത മന്ത്രി AK ശശീന്ദ്രൻ വാർത്താ സമ്മേളനം നടത്തുന്നു. തത്സമയ സംപ്രേഷണത്തിലേക്ക്. ആ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ഒരു യാത്രക്കാരിയെ പീഡിപ്പിച്ചത് അത്രയും ക്രൂരമായ നടപടി സ്വീകരിച്ച ബസ്സിലെ ജീവനക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ലൈസൻസ് റദ്ദാക്കാനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രൈവർ ജോൺസൺ ജോസഫാണ് വണ്ടി ഓടിച്ചിട്ടുള്ളത്. മോട്ടോർ വാഹന ചട്ടപ്രകാരം ചട്ടം 21 അദ്ദേഹത്തിൻ്റെ ലൈസൻസാണ് റദ്ദ് ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ളത്. മലപ്പുറത്തെ മോട്ടോർ വാഹന എൻഫോഴ്സ്മെന്റ് വിഭാഗമാണ് ഇതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ചത്. ഇദ്ദേഹത്തിന് ലൈസൻസ് കൊടുത്തിട്ടുള്ളത് കോട്ടയം RTOയിൽ നിന്നാണ്. ഈ ലൈസൻസും റദ്ദ് ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. മറ്റൊരു സംഭവമുണ്ടായത് ബാംഗ്ലൂരിനടുത്ത് വൈറ്റ് ഫീൽഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട പ്രദേശത്ത് വെച്ചാണ് അമിത വേഗതയിൽ അശ്രദ്ധമായി വണ്ടി ഓടിച്ചതിൻ്റെ ഫലമായി ഏറ്റവും പിൻസീറ്റിൽ യാത്ര ചെയ്യുകയായിരുന്ന മോഹനൻ ബസ്സിൽ നിന്നും തെറിച്ച് വീണത്. അദ്ദേഹത്തെ ആശുപത്രിയിലാക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആ ആവശ്യം മുഖവിലക്ക് എടുക്കാതെ അവർ
വേദന സംഹാരി എന്ന പേരിൽ ഒരു സ്പ്രേ അടിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. മൂത്രമൊഴിക്കണം എന്ന് തോന്നിയപ്പോൾ അതിനുള്ള സൗകര്യം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം സംഭരിച്ച കുപ്പിയിൽ മൂത്രമൊഴിക്കാനുള്ള നിർദ്ദേശമാണ് ജീവനക്കാർ നൽകിയിട്ടുള്ളത്. പയ്യന്നൂർ സ്വദേശിയായ മോഹനനും കുടുംബം ബാംഗ്ലൂരിലാണ് താമസം. അദ്ദേഹത്തിനാണ് ഈ ദുരനുഭവം ഉണ്ടായത്. ഇദ്ദേഹത്തെ കൊളംബിയ ഏഷ്യ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കേരള പോലീസ് ചീഫ് ബാംഗ്ലൂരിലെ പോലീസ് കമ്മീഷണറുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഈ വണ്ടി ഓടിച്ച ഡ്രൈവറുടെ ലൈസൻസ് എവിടെയാണ് എന്ന് പരിശോധിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നാണെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിലായ ഉടനെ തന്നെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയും. ഇവരുടെ ഈ ബസ് ഇത്തരത്തിലുള്ള ക്രൂര പ്രവർത്തനങ്ങൾക്ക് കുപ്രസിദ്ധി നേടിക്കൊണ്ടാണ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പേ ഉണ്ടായിട്ടുള്ള സംഭവം നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ പെട്ടിട്ടുള്ളതാണ്. സമൂഹം ഒന്നാകെ അതിനെ അപലപിച്ചിട്ടുള്ളതുമാണ്. ദൗർഭാഗ്യവശാൽ ഇത്തരത്തിൽ സംഭവങ്ങൾ നടക്കുമ്പോൾ അവർ സമ്പാദിച്ച ഓൾ ഇന്ത്യ പെർമിറ്റ് കേരളത്തിൽ നിന്നല്ല ഉള്ളത്. കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പിന് ആ ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കാൻ അതുകൊണ്ട് തന്നെ സാധിക്കും. ഇതിനിപ്പോൾ അരുണാചലിൽ രജിസ്റ്റർ ചെയ്ത ബസ്സാണ്. 100-ൽ വോൾവോ ബസ്സുള്ള ഈ ഫ്ലീറ്റ് ഓണർക്ക് 10-ൽ താഴെ ബസ്സുകൾ മാത്രമാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നേരത്തെ തന്നെ ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ നമ്മൾ ഇവരെ നിയന്ത്രിക്കാനാവശ്യമായ നിയമലംഘനങ്ങൾ നടത്തുന്ന മോട്ടോർ വാഹന വകുപ്പിലെ ചട്ടങ്ങൾ ലംഘിക്കുന്നുണ്ടോ എന്ന് നോക്കി നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ ചട്ടലംഘനങ്ങൾ അവർ സ്റ്റേജ് കയറേജായി സർവീസ് നടത്തുന്നു, അമിതമായ ചാർജ് ഈടാക്കുന്നു, യാത്രക്കാരുടെ സൗകര്യങ്ങൾ സംബന്ധിച്ച് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ഏജൻസികൾ ഒരു സൗകര്യവും ചെയ്യുന്നില്ല എന്നൊക്കെ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ചില നിയന്ത്രണങ്ങൾ നിഷ്കർഷിച്ചിരുന്നു. നൈറ്റ് റൈഡേഴ്സ് എന്ന പേരിൽ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകമായ സ്ക്വാഡ് ഉണ്ടാക്കി നിയമലംഘനങ്ങൾ ശക്തമായ രീതിയിൽ തന്നെ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുപരമായി കുറേയേറെ വരുമാനം മോട്ടോർ വാഹന വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അത്തരം ശിക്ഷാ നടപടികൾ കൊണ്ടൊന്നും അവർ യാത്രക്കാരോട് കാണിക്കുന്ന ഈ ക്രൂരത അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല എന്നത് ഏത് തലത്തിൽ നിന്നുകൊണ്ടാണ് അതിനൊരു പരിഹാരമുണ്ടാക്കാൻ കഴിയുക എന്ന് ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇവരെ പോലെ തന്നെ അന്തർ സംസ്ഥാന സർവീസുകൾ നടക്കുന്ന ബസ് ഉടമസ്ഥന്മാരെ ഞങ്ങളെ വന്ന് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ തന്നെ ഒരു കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ടാക്കി, അവരുടെ ജീവനക്കാരാണല്ലോ, ആ ജീവനക്കാരെ
യാത്രക്കാരോട് മര്യാദയായി മര്യാദയ്ക്ക് പെരുമാറാനാണല്ലോ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ കൂടുതൽ കടുത്ത നടപടികൾ എന്താണ് സ്വീകരിക്കാൻ കഴിയുക എന്നാലോചിക്കാൻ സർക്കാർ നിർബന്ധിതരായിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴുണ്ടായ ഒരു അനുഭവം, അത് യാത്രക്കാർക്ക് അസൗകര്യമുണ്ടാകുന്നു എന്നതിൻ്റെ പേരിൽ അയവ് വരുത്താൻ പലരും ഞങ്ങളോട് അറിഞ്ഞിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു വിട്ടുവീഴ്ചയും ആ കാര്യത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ രണ്ട് സംഭവങ്ങളിൽ ബന്ധപ്പെട്ടവരെ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാനും നിയമാനുസൃതം പരമാവധി ശിക്ഷ നൽകുന്നതിനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സ്വീകരിക്കുന്നതായിരിക്കും. രണ്ടുതരം പ്രശ്നമുണ്ട്, അത് അന്ന് തന്നെ നമ്മൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒന്ന്, നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ശിക്ഷാ നടപടികൾ എന്ന് പറയുന്നത് പെർമിറ്റ് റദ്ദാക്കുക, ലൈസൻസ് റദ്ദാക്കുക. പെർമിറ്റ് റദ്ദാക്കണമെങ്കിൽ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ കേരള മോട്ടോർ വാഹന വകുപ്പ് നൽകിയിട്ടുള്ള പെർമിറ്റ് കേരള മോട്ടോർ വകുപ്പിന് റദ്ദാക്കാൻ സാധിക്കും. കേരളത്തിലെ ഏതെങ്കിലും ആർ ടി ഒ ഓഫീസിൽ നിന്നും ലൈസൻസ് എടുത്ത ഡ്രൈവറെയോ കണ്ടക്ടറെയോ ആരാണെന്ന് പറഞ്ഞാൽ അവരുടെ പേരിൽ നടപടിയെടുക്കാൻ കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പിന് അധികാരമുണ്ട്. ഇതിപ്പം നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഇത്തരത്തിൽ സർവീസ് നടത്തുന്ന ബസ്സുകളിൽ ഭൂരിപക്ഷം ബസ്സുകളും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലാണ്. അതുകൊണ്ട് നിയമപരമായി ഇടപെടാൻ പരിമിതി ഉള്ളതുകൊണ്ടാണ് മറ്റ് ചട്ടലംഘനങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് അവരെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് ചട്ടലംഘനങ്ങൾ എന്താണ്? വഴിക്ക് നിർത്തി ആളെ കയറ്റുക, ചരക്ക് കൊണ്ടുവരിക തുടങ്ങിയ കുറ്റകൃത്യങ്ങളുണ്ടല്ലോ. ആ കുറ്റകൃത്യങ്ങൾക്ക് മോട്ടോർ വാഹന ചട്ടങ്ങളിൽ പറഞ്ഞിട്ടുള്ള പരമാവധി ശിക്ഷയാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ പരിശോധന നമ്മളിപ്പോൾ നിർത്തിയിട്ടില്ല. ഒരു കാരണവശാലും അത് നിർത്താൻ പാടില്ല. കാരണം ഇന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ നിർത്തിയാൽ മറ്റന്നാൾ വീണ്ടും ചരക്ക് കൊണ്ടുവരാൻ പറ്റുമല്ലോ. അത് ചരക്ക് കൊണ്ടുവരുന്ന നടപടികൾ ഗണ്യമായി കുറക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടുകൂടി ഏതാണ്ട് ഒരു ശമനം ഉണ്ടായതാണ്. ഇനിയിപ്പോൾ ഇന്നാണ് ദൗർഭാഗ്യകരമായി ഈ രണ്ട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ യാത്രക്കാർക്ക് നൽകുന്ന ഉറപ്പ് സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന പരമാവധി നിയമ നടപടികൾ സ്വീകരിച്ച് യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതാണ്. അതെ, അപ്പോൾ ഞങ്ങൾ ഇദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ അതിൻ്റെ ഒരു പരിഹാരമായി കെ എസ് ആർ ടി സി കൂടുതൽ സർവീസുകൾ നടത്തുക എന്നതായിരുന്നു. അതിനുള്ള നടപടിക്രമങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോയതിപ്പോഴും തന്നെ പറഞ്ഞല്ലോ. സർക്കാർ സ്ഥാപനമാകുമ്പോൾ ഒരു സ്വകാര്യ സ്ഥാപനം നടത്തുന്ന പോലെ പറ്റില്ലല്ലോ. ഞങ്ങൾ അത് സർവീസ് നടത്താൻ തീരുമാനിച്ചു, കർണാടക ഗവൺമെൻറ്റുമായി സംസാരിച്ചു. 25 സർവീസുകൾ തുടങ്ങാനുള്ള സാധ്യതയെക്കുറിച്ച് രണ്ട് ഗവൺമെൻറ്റുകളും തമ്മിൽ ധാരണയായി. പിന്നീടുള്ള അടുത്ത നടപടികൾ ബസ്സുകൾ ലഭ്യമാക്കുക, നല്ല ബസ്സുകൾ വേണമല്ലോ. നമുക്കിപ്പുള്ള ഏതെങ്കിലും ഒരു ബസ് എടുത്തിട്ടല്ലോ പോകേണ്ടത്, നല്ല ബസ്. ആ നല്ല ബസ് ലഭ്യമാക്കാൻ ടെൻഡർ ക്ഷണിച്ചു. താങ്കൾ തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ടെൻഡറിൽ പങ്കെടുക്കാൻ ആളുകളില്ല. അപ്പോൾ ഒരു ഹ്രസ്വകാലത്തേക്ക് അപ്പോൾ കാലാവധി വർദ്ധിപ്പിച്ച് വീണ്ടും ടെൻഡർ പുനഃപ്രസിദ്ധീകരിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം അത് ഈ നിയമപരമായ നടപടികൾ പാലിക്കേണ്ടി വരുന്നത് മൂലം ഉണ്ടാകുന്ന കാലതാമസമാണ്. ആ നിലപാടിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ല.
ഇമ്പാക്ട് ഗതാഗത മന്ത്രി കെ ശശീന്ദ്രന്റെ പ്രതികരണമായിരുന്നു. കല്ലട ബസ്സിൽ യാത്രക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിലും അതോടൊപ്പം തന്നെ യാത്രക്കാരന്റെ തുടയിൽ പൊട്ടിയ സംഭവത്തിലും ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും സംസ്ഥാന സർക്കാർ എന്നാണ് ഗതാഗത മന്ത്രി പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ ബംഗളൂരു പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേണ്ട നടപടിക്രമങ്ങൾ ഉറപ്പുവരുത്തുമെന്നും ഇത്തരം പ്രവണത അവസാനിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ ഏത് രീതിയിലാണ് ഉറപ്പുവരുത്തുക എന്നതിനെ കുറിച്ച് ആലോചിച്ചു വരികയാണെന്നും ഗതാഗത മന്ത്രി പറയുകയുണ്ടായി. ന്യൂസ് 18 ആണ് ഈ രണ്ട് വാർത്തകളും പുറത്ത് കൊണ്ടുവന്നത്. കല്ലട ബസ്സിലെ പീഡന പരാതിയിൽ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കിയതായാണ് മന്ത്രി അറിയിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. ബസ്സിലെ ജീവനക്കാരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ലൈസൻസ് റദ്ദാക്കാനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രൈവർ ജോൺസൺ ജോസഫാണ് വണ്ടി ഓടിച്ചിട്ടുള്ളത്. മോട്ടോർ വാഹന ചട്ടപ്രകാരം ചട്ടം 21 അദ്ദേഹത്തിന്റെ ലൈസൻസാണ് റദ്ദ് ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിന് ലൈസൻസ് കൊടുത്തിട്ടുള്ളത് കോട്ടയം RTOയിൽ നിന്നാണ്. ഈ ലൈസൻസും റദ്ദ് ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് ബംഗളൂരുവിലേക്ക് യാത്രക്കിടെ യാത്രക്കാരനായ മോഹന് പരിക്കേറ്റ സംഭവത്തിലും കർശന നടപടി സ്വീകരിച്ച് ഗതാഗത മന്ത്രി. കർണാടക പോലീസുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച നടപടി സ്വീകരിക്കും. ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കും. ന്യൂസ് 18 ഇമ്പാക്ട്. കേരള പോലീസ് ചീഫ് ബാംഗ്ലൂരിലെ പോലീസ് കമ്മീഷണറുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഈ വണ്ടി ഓടിച്ച ഡ്രൈവറുടെ ലൈസൻസ് എവിടെയാണ് എന്ന് പരിശോധിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നാണെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിലായാൽ ഉടനെ തന്നെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയും. യാത്രക്കാരനായ മോഹൻ ന്യൂസ് 18 ചേരുന്നു. മോഹനൻ, മന്ത്രി ഉറപ്പ് നൽകിയിരിക്കുന്നത് ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ കടക്കുകയാണ് എന്നാണ്. കേരളത്തിലാണ് അദ്ദേഹത്തിന്റെ ഡ്രൈവറുടെ ലൈസൻസ് എടുത്തതെങ്കിൽ തീർച്ചയായും ശക്തമായ നടപടിയിലേക്ക് കടക്കും. അതോടൊപ്പം തന്നെ കർണാടക പോലീസുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച് കൂടുതൽ നടപടി സ്വീകരിക്കുമെന്നും പറയുന്നു. എങ്ങനെയാണ് നിങ്ങളുടെ പ്രതികരണം? തൃപ്തികരമാണോ സർക്കാരിന്റെ നടപടി? Mr. Mohan has gone inside the ward now. So, our korchu idu dressing na ullile poittundu. So, the kind of actions what minister has taken is really appreciable. Thank you so much. I really want to thank the transport minister for the immediate action what he has done. I would like to also intimate that the kind of irresponsibility of the Kalada managers, when we asked for some help, they were like very irresponsibly they have given the answers to us, and in a very rude way they spoke to us. I just want to intimate on this also. Please have a do you have a plan to file a case against the management also? Yes, please. I would like to. I don't mind, because the way they treated my father is really not acceptable. Okay. And when we went and approached, they said that they're going to come and have a look at my father at the hospital. None of them turned up, and they're just sending a mail on a mail. They're sending the details of the bus insurance copy, and they're saying us, just take the insurance and go get it claimed. How can I claim third party insurance bus documents? How can I claim that with I don't know how to claim that. When I went and asked the hospital guys, they said, we really can't do this, sir. Okay. This is what they are saying. Okay. മോഹന്റെ മകൻ ആണ് പ്രതികരിച്ചത്. ബസ്സിലെ ഡ്രൈവർക്കെതിരെ മാത്രമല്ല വളരെ നിരുത്തരവാദപരമായ സമീപനം സ്വീകരിച്ച കല്ലട
ബസ് മാനേജ്മെന്റിനെതിരെയും നടപടിയെടുക്കണമെന്നും ആ രീതിയിലുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും കൂടിയാണ് അദ്ദേഹം ന്യൂസ് 18നോട് പ്രതികരിച്ചത്. ന്യൂസ് റൂം ലൈവ് തുടരും അടുത്ത മണിക്കൂർ.